നമസ്തെ വൈക്കം എൻ മോഹനന്റെ കഥകൾ ഗ്രന്ഥപുരയിലേക്ക് സ്വാഗതം മാധവിക്കുട്ടി എം ടി ടി പത്മനാഭൻ തുടങ്ങിയവരോടൊപ്പം മലയാള കഥാസാഹിത്യത്തിൽ പ്രത്യക്ഷപ്പെട്ട എഴുത്തുകാരനാണ് എൻ മോഹനൻ താരതമ്യേന വളരെ കുറച്ച് കഥകളെ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ എന്നാൽ എഴുതിയതൊക്കെ സുന്ദരമാണ് അതുപോലെ ഒരൊറ്റ നോവലേ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ ആ നോവൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെടുകയും സാഹിത്യ അക്കാദമി അവാർഡ് നേടുകയും ചെയ്തു വരരുചിയുടെയും പഞ്ചമിയുടെയും കഥയാണ് ഇന്നലത്തെ മഴ എന്ന ഈ നോവൽ എന്ന് അദ്ദേഹം പറയുന്നത് പബ്ലിക് റിലേഷൻസ് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നത് കൊണ്ടാവാം അധികം എഴുതാൻ അദ്ദേഹത്തിന് കഴിയാതെ പോയത് മോഹനന്റെ കത്താത്ത കാർത്തിക വിളക്ക് പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ എന്നീ കഥകൾ സിനിമയായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ചെറുകഥകൾ ഉൾപ്പെടുത്തി മോഹന ദർശനം എന്ന പേരിൽ ശ്രീ ശ്രീകുമാരൻ തമ്പി ഒരു സീരിയലും അവതരിപ്പിച്ചിട്ടുണ്ട് മലയാളത്തിൻ്റെ പ്രിയ കഥാകാരി ലളിതാംബിക അന്തർജനത്തിൻ്റെ പുത്രനാണ് എൻ മോഹനൻ ഇന്ന് ഗ്രന്ഥപുരയിൽ ഞാൻ അവതരിപ്പിക്കുന്നത് എൻ മോഹനൻ്റെ ഫെർണാണ്ടസ് പുളിക്കിന് ഒരു ചരമക്കുറിപ്പ് എന്ന കഥയാണ് കോളേജ് ജീവിതത്തിൽ പല തമാശകളും നമ്മൾ ചെയ്യാറുണ്ട് ഇല്ലേ അങ്ങനെ വളരെ നിഷ്കളങ്കവും കൗമാര സഹജവുമായ തമാശയിൽ തുടങ്ങിയ ഒരു സംഭവം പിന്നീട് കൈവിട്ടുപോയ അവസ്ഥയിലെത്തുന്നു ഇനി കൂടുതൽ പറയുന്നില്ല കഥ വായിക്കാം ഫെർണാണ്ടസ് പുളിക്കന് ഒരു ചരമക്കുറിപ്പ് വളരെ നിഷ്കളങ്കവും കൗമാര സഹജവുമായ ഒരു തമാശയിലായിരുന്നു ആരംഭം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതേപ്പറ്റി ആലോചിക്കുമ്പോൾ ആദ്യകാല തമാശയുടെ നേരിയ നിറം പോലും എൻ്റെ മനസ്സിലില്ല വല്ലാത്തൊരു വിഷാദത്തിൻ്റെ കറുത്ത നിഴൽ മാത്രം നഗരത്തിലെ പ്രമുഖ കലാലയത്തിൻ്റെ വളപ്പാണ് സ്ഥലം വളപ്പിനുള്ളിൽ തെക്കുവശത്ത് പടർന്നു പന്തലിച്ച പഴയ മാവിൻ്റെ ചുവട്ടിലെ സദസ്സിലാണ് തുടക്കം കോളേജിലെ രാഷ്ട്രീയക്കാരും ബുദ്ധിജീവികളും സാഹിത്യ കുതുകികളും ഉഴപ്പന്മാരും സ്പോർട്സ് പ്രേമികളും നിരുപദ്രവകാരികളായ വായ്നോക്കികളും എല്ലാം ഒത്തുകൂടുന്ന സ്ഥലമാണത് ആ മാവിൻ ചുവട്ടിൽ കൂടാറുണ്ടായിരുന്ന വിവിധ വിഭാഗങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു പൊതുഘടകവും ഉണ്ടായിരുന്നില്ല അവരവരുടെ കൊച്ചു കൊച്ചു സംഘങ്ങളും വലിയ സംവാദങ്ങളും അത്രമാത്രം ഈ വിഭാഗങ്ങളുടെയെല്ലാം സ്വഭാവ സവിശേഷതകളുടെ ഓരോ അംശമുള്ളവനായിരുന്നതുകൊണ്ട് ഞാനും മിക്കവാറും എല്ലാ സംഘങ്ങളിലും പങ്കെടുക്കുന്നവനായിരുന്നു അക്കാലത്തൊരിക്കലാണ് കോളേജിലെ ഫുട്ബോൾ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്ന തോമസ് മാത്യുവും ഉണ്ടരവി എന്നുകൂടി അറിയപ്പെട്ടിരുന്ന പ്രശസ്ത കായിക താരം രവീന്ദ്രൻ നായരും ചേർന്ന് ഒരു പുതിയ വിദ്യാർത്ഥിയെ എനിക്ക് പരിചയപ്പെടുത്തി തരുന്നത് വെളുത്തുകൊഴുത്ത് പൊക്കം കൂടി സുമുഖനായിരുന്ന ഫെർണാണ്ടസ് പുളിക്കൻ മധ്യ തിരുവിതാംകൂറിലെ ഒരു സെക്കൻഡ് ഗ്രേഡ് കോളേജിൽ നിന്നും ഇൻ്റർമീഡിയറ്റ് പാസ്സായി പുതിയതായി ബോട്ടണി ഡിഗ്രി ക്ലാസ്സിൽ വന്ന് ചേർന്നതായിരുന്നു അയാൾ മുമ്പ് പഠിച്ചിരുന്ന കോളേജിലെ ബാസ്കറ്റ്ബോൾ ക്യാപ്റ്റനായിരുന്നതിനാൽ ഇവിടെ വന്നപ്പോൾ സ്വാഭാവികമായും ഇവിടുത്തെ കായിക താരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടു എന്ന് മാത്രം കായിക രംഗത്തെ മറ്റുള്ളവരെ പോലെയുള്ള യാതൊരു പരുക്കൻ സമ്പ്രദായങ്ങളും ഫെർണാണ്ടസ് പുളിക്കൻ ഉണ്ടായിരുന്നില്ല പുകവലിക്കുന്നത് പോലും കണ്ടിട്ടില്ല റബ്ബറും കുരുമുളകുമുള്ള വീട്ടിൽ നിന്ന് സ്പോർട്സ് കോട്ടയിൽ മെഡിക്കൽ കോളേജിൽ കയറിപ്പറ്റാൻ ശ്രമിക്കുന്ന ബുദ്ധിമാനായ ഒരു വിദ്യാർത്ഥി എന്നേ ആർക്കും തോന്നും എനിക്കും അതുതന്നെയായിരുന്നു അഭിപ്രായം എന്നാൽ വെറും ശുദ്ധഗതിക്കാരനായ ഒരു പരമപാവമായിരുന്നു അയാൾ എന്ന സത്യം തോമസ് മാത്യുവും രവിയും ആദ്യം തന്നെ മനസ്സിലാക്കിയിരുന്നു അയാളുടെ കുടുംബത്തിൻ്റെ സമ്പൽ സമൃദ്ധമായ പശ്ചാത്തലവും മധ്യ തിരുവിതാംകൂറുകാരനായിരുന്ന അവർക്ക് അറിവുണ്ടായിരുന്നു വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അവർ ഫെർണാണ്ടസ് പുളിക്കൻ്റെ സ്വയം അവരോധിത രക്ഷാകർത്താക്കളായി ഫെർണാണ്ടസിൻ്റെ ഒരു ദൗർബല്യം അവർ കണ്ടെടുത്തു സുവോളജി ഡിഗ്രിക്ക് പഠിക്കുന്ന റോസ വർഗീസ് വെളുത്ത് കൊലുന്നനെയുള്ള റോസാ വർഗീസ് തലമുടി ഇരുവശത്തേക്കുമായി പിന്നീട്ട് വരുന്നത് കാണാൻ നല്ല ചന്തമുണ്ടായിരുന്നു യാക്കോബായ പെണ്ണിൻ്റെ അംഗലാവണ്യം തികഞ്ഞ ഒരു സുന്ദരിക്കുട്ടി തന്നെയായിരുന്നു അവൾ ഫെർണാണ്ടസ് പുളിക്കന് അവളോടുള്ള കമ്പം മറ്റേതൊരു കൗമാര കൗതുകത്തെയും പോലെ ഇളം വെയിലിൽ വാടിക്കൊഴിഞ്ഞു പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ പെൺകുട്ടികളെ നോക്കുന്നതും അവരോട് സംസാരിക്കുന്നതുമെല്ലാം അതികഠിനമായ സദാചാര വിരുദ്ധ നടപടികളായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്ന അക്കാലത്ത് ഫെർണാണ്ടസിൻ്റെ പ്രേമം റോസാ വർഗീസിനെ അറിയിക്കുവാനോ അവർ തമ്മിൽ ബന്ധപ്പെടുവാനോ ഒന്നും ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് ഏകപക്ഷീയമായൊരു അനുരാഗത്തിൻ്റെ സ്വാഭാവിക മരണം മാത്രമേ അതിന് പ്രതീക്ഷിക്കേണ്ടതുണ്ടായിരുന്നുള്ളൂ എന്നാൽ ഇവിടെ സംഭവിച്ചത് അതല്ല
തോമസ് മാത്യുവിൻ്റെ സഹോദരി ശാന്ത മാത്യു റോസ വർഗീസിൻ്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. അവർ കൂട്ടുകാരികളുമായിരുന്നു. ശാന്ത മാത്യു വഴി കാമുകയെ ബന്ധപ്പെടുത്തി കൊടുക്കാമെന്ന് തോമസ് മാത്യുവും രവിയും കൂടി ഫെർണാൻഡസിന് ഉറപ്പ് നൽകി. കോമളനായ ബാസ്കറ്റ്ബോൾ താരത്തെപ്പറ്റി റോസ വർഗീസിന് ഇപ്പോൾ തന്നെ മതിപ്പും ആരാധനയുമാണെന്ന് സഹോദരി വഴിയറിഞ്ഞ വാർത്ത തോമസ് മാത്യു പറഞ്ഞപ്പോൾ അയാൾക്ക് വിശ്വാസമായി. അന്നത്തെ അയാളുടെ മാനസികാവസ്ഥയിൽ അതെല്ലാം അയാൾ വിശ്വസിച്ചു പോയതിലും തെറ്റില്ല. തുടർന്ന് നടന്നത് ഉഗ്രനൊരു കപട നാടകമായിരുന്നു. ഫെർണാൻഡസിൻ്റെയും റോസ വർഗീസിൻ്റെയും അനേകം പ്രേമലേഖനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടു. ഫെർണാൻഡസ് പ്രേമത്തിൻ്റെ മധുര മനോഹര വിഹായസിൽ പാറിപ്പറന്നു. തോമസ് മാത്യുവും രവിയും ഫെർണാൻഡസിൻ്റെ ചെലവിൽ കോഫി ഹൗസുകളിലും സിനിമാശാലകളിലും വിളങ്ങി. ഫെർണാൻഡസിൻ്റെ എഴുത്തുകൾ കൈമാറുന്ന ജോലി തോമസ് മാത്യു ആണ് ഏറ്റിരുന്നത്. മറുപടി സഹോദരി ശാന്ത മാത്യുവിൻ്റെ കൈപ്പടയിൽ തിരിച്ചു കൊടുത്തിരുന്നതും അവൻ തന്നെ. മധ്യവേനലവധിക്ക് കോളേജ് അടയ്ക്കുന്നതുവരെ ഈ പരിപാടി തുടർന്നിരുന്നു. രവിയും തോമസ് മാത്യുവും പലപ്പോഴായി പറഞ്ഞാണ് അവർ വിവരങ്ങൾ അറിഞ്ഞിരുന്നത്. ആദ്യം ഒരു തമാശ തോന്നിയെങ്കിലും പിന്നീട് അതിൻ്റെ ക്രൂരത ആലോചിച്ച് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു നോക്കി. അപ്പോഴാണ് അറിയുന്നത് ഇവരും അതേ ആഗ്രഹക്കാരായിരുന്നു എന്ന്. എങ്ങനെയും പിൻവലിയുവാൻ ശ്രമിക്കുകയാണെന്ന്, പക്ഷേ സാധിക്കുന്നില്ല. വല്ലാത്തൊരു ഊരാക്കുടുക്കിൽ പെട്ടിരിക്കുകയാണവർ. ഇത്രത്തോളം പഞ്ചപാവമാണ് ഈ പുളിക്കനെന്ന് അവർ വിചാരിച്ചേയില്ല. അയാൾ പ്രേമത്തിൽ തലകുത്തി വീണ് കിടക്കുകയാണ്. എന്ത് പറഞ്ഞിട്ടും പിന്തിരിയുന്നില്ല. റോസ വർഗീസിനെയും അവളുടെ കുടുംബത്തെയും പറ്റി പിന്നീട് മനസ്സിലാക്കിയതാണെന്ന മട്ടിൽ ഒരുപാട് അപവാദങ്ങൾ പറഞ്ഞു നോക്കി. അവൾക്ക് വേറെയും പ്രേമബന്ധങ്ങൾ ഉണ്ടെന്നും പറഞ്ഞു നോക്കി. ഒന്നും ഫലിക്കുന്നില്ല. റോസ വർഗീസിൻ്റെ കത്തുകളെല്ലാം വ്യാജ നിർമ്മിതങ്ങളായിരുന്നു എന്ന സത്യം മാത്രം തുറന്നു പറയാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. അത് സ്വന്തം സ്വഭാവത്തിനും ആത്മാർത്ഥതയ്ക്കും താല്പര്യങ്ങൾക്കും ശാന്ത മാത്യുവിൻ്റെ സൽപ്പേരിനും കളങ്കമുണ്ടാക്കും. മാത്രവുമല്ല, നല്ലവനും പാവവുമായ ഫെർണാൻഡസ് ജീവിതകാലം മുഴുവൻ ശത്രുവാവുകയും ചെയ്യും. എന്താണൊരു പോംവഴിയെന്ന് ഞങ്ങൾ ഒന്നിരുന്ന് ആലോചിച്ചു. പരിഹാരമുണ്ടായത് പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലായിരുന്നു. അവധിക്കാലത്ത് റോസ വർഗീസിൻ്റെ വിവാഹം നടന്നു. ന്യൂഡൽഹിയിലെ പ്രശസ്തമായ ഒരു സ്ഥാപനത്തിലെ എൻജിനീയറായിരുന്നു വരൻ എന്ന് ഞങ്ങൾ അറിഞ്ഞു. അവൾ പിന്നെ കോളേജിൽ വന്നതേയില്ല. ഫെർണാൻഡസ് വന്നിരുന്നു എങ്കിലും അയാൾ ആകെ മാറിയിരുന്നു. പഠിത്തത്തിൽ ശ്രദ്ധയില്ല. ബാസ്കറ്റ്ബോൾ കോർട്ടിൽ കയറുക പോലുമില്ല. രൂപത്തിലും ഭാവത്തിലും അയാൾ പരവശനായിരുന്നു. സ്ത്രീകൾ ഒരിക്കലും വിശ്വസിക്കുവാൻ കൊള്ളരുതാത്തവരാണെന്ന വസ്തുതയുടെയും വഞ്ചന അവരുടെ കുലത്തൊഴിലാണെന്ന സത്യത്തിൻ്റെയും രേഖകളും തെളിവുകളും ഹാജരാക്കി അയാളെ ആശ്വസിപ്പിക്കുവാൻ തോമസ് മാത്യുവും രവിയും ആവുന്നത്ര ശ്രമിച്ചിരുന്നു. അതിനൊന്നും വലിയ ഫലമുണ്ടായി എന്ന് തോന്നിയില്ല. എങ്കിലും തങ്ങളുടെ ഭാരമൊഴിഞ്ഞല്ലോ എന്ന സമാധാനത്തിലായിരുന്നു അവർ. അങ്ങനെയിരിക്കെ ഒരു ദിവസം മുതൽ ഫെർണാൻഡസ് പുളിക്കൻ കോളേജിൽ വരാതെയായി. ഒരു പന്ത് പോയാൽ പുതിയൊരു പന്ത് എന്നാണ് കളികളിലെ നിയമം. അതങ്ങനെ തുടർന്നു. കലാലയ ലോകവർണ്ണ വൈവിധ്യങ്ങളിൽ, ജീവിത മത്സര കാലുഷ്യങ്ങളിൽ പിന്നെ ഞാൻ അയാളെ മറന്നു. വളരെ വർഷങ്ങൾക്ക് ശേഷം മധ്യ തിരുവിതാംകൂറിലെ ഒരു പട്ടണത്തിലെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അടുത്തുള്ള ബസ് സ്റ്റാൻഡിലേക്ക് ഞാൻ നടന്നു പോകുമ്പോൾ വഴിയഴുകിലെ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്നൊരാൾ ഇറങ്ങി വന്ന് എൻ്റെ കയ്യിൽ പിടിച്ചു ചോദിച്ചു, ഓർക്കുന്നോ? ഞാനൊന്ന് പകച്ചു. കഷണ്ടിയും നരയും ബാധിച്ച ശിരസ്, കരിവാളിച്ച കണ്ണടങ്ങൾ, ഒട്ടിയ കവിളുകൾ, അകാല വാർദ്ധക്യത്തിൻ്റെയും അനാരോഗ്യ പാരവശ്യത്തിൻ്റെയും ജീവിത ദൈന്യതയുടെയും കരിനിരലുകൾക്കിടയിൽ നിന്ന് പഴയ സുന്ദരമായ മുഖം ഞാൻ പതുക്കെ ചികഞ്ഞെടുത്തു. ഫെർണാൻഡസ് പുളിക്കൻ, താനിവിടെ? അയാൾ ചിരിക്കാൻ ശ്രമിച്ചു. പിന്നിലെ പീടികയിലേക്ക് ചൂണ്ടിക്കാട്ടി, ഇതാണിപ്പോഴത്തെ തൊഴിൽ, മരുന്നുവിൽപ്പന. ഞാൻ നോക്കി. സാമാന്യം തരക്കേടില്ലാത്തൊരു മെഡിക്കൽ ഷോപ്പ്, പക്ഷേ കൂർത്ത ചില്ലുകൾ കൊണ്ടുള്ള ബോർഡ് എന്നെ വല്ലാതെ കുത്തി നോവിച്ചു. റോസ മെഡിക്കൽസ് എന്നാണ് ആ കടയുടെ പേര്, റോസ മെഡിക്കൽസ്. ഞാൻ മൗനിയായി നിന്നു. പരോക്ഷമായി എനിക്ക് കൂടി പങ്കുണ്ടായിരുന്ന ഒരു പാതകത്തിൻ്റെ കുറ്റബോധം എന്നെ ശിക്ഷിക്കുന്നുണ്ടായിരുന്നു. പഴയ കാര്യങ്ങളെപ്പറ്റിയോ ആളുകളെപ്പറ്റിയോ ഒന്നും ഓർമ്മിപ്പിക്കുവാനോ സംസാരിക്കുവാനോ അന്വേഷിക്കുവാനോ എനിക്കപ്പോൾ കഴിയുമായിരുന്നില്ല. ഫെർണാൻഡസ് പുളിക്കൻ ഒന്നും പറഞ്ഞതുമില്ല. പക്ഷേ ഒന്നെനിക്ക് മനസ്സിലായി, അയാളുടെ ജീവിതം താറുമാറായി കഴിഞ്ഞിരുന്നു. മദ്യപാനമായിരുന്നു പ്രധാന തൊഴിൽ, ഒരൊഴികഴിവനായി മരുന്ന് കച്ചവടവും. അയാളുടെ തന്നെ ഭാഷയിൽ പെണ്ണും പെടക്കോഴിയും ഒന്നുമില്ല, ഒറ്റത്തടി. എങ്ങനെ ആയാൽ എന്താ? ഒരു ദിവസം കർത്താവ് വന്ന് വിളിക്കുമ്പോൾ ശവപ്പെട്ടി കയറി പോകണം, അത്ര തന്നെ. വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് അന്ന് പിരിഞ്ഞതെങ്കിലും പിന്നീട് കാണുകയുണ്ടായില്ല. പത്രത്തിലെ ചരമ വാർത്തകളുടെ കൂട്ടത്തിൽ യാദൃച്ഛികമായി കണ്ടു. പ്രശസ്തമായ പുളിക്കൽ കുടുംബാംഗവും സ്ഥലത്തെ റോസ മെഡിക്കൽസിൻ്റെ ഉടമയുമായിരുന്ന ഫെർണാൻഡസ് പുളിക്കൻ ഇന്ന് കരൾ സംബന്ധമായ രോഗം മൂലം നിര്യാതനായി.
അന്ന് ഡിഐജി ആയി കഴിഞ്ഞിരുന്ന തോമസ് മാത്യു ഐപിഎസിനെയോ വ്യവസായ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ആയിരുന്ന രവീന്ദ്രൻ നായരെയോ വേണമെങ്കിൽ ഫോണിൽ വിളിച്ച് വിവരം പറയാമായിരുന്നു. മരണം അന്വേഷിച്ചു പോകുന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കാമായിരുന്നു. വേണമെന്ന് തോന്നിയില്ല. ശവപ്പെട്ടിയിൽ കയറിയുള്ള ആ യാത്ര കാണുകയും ഉണ്ടായില്ല. കുറേ കാലം കഴിഞ്ഞ് ഞാൻ റോസ വർഗീസുമായി പരിചയപ്പെടുകയുണ്ടായി. പ്രശസ്ത ഇൻഡോ ആംഗ്ലിക്കൻ എഴുത്തുകാരി റോസ ഫെർഡിനാൻഡ് ഞങ്ങളുടെ പഴയ റോസ വർഗീസാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതമായി. ന്യൂഡൽഹിയിലെ ഒരു ശീതകാല സായാഹ്നത്തിൽ രവീന്ദ്ര ഭവനിലെ പുൽത്തകിടിയിൽ നടന്ന ഒരു അന്താരാഷ്ട്ര സാഹിത്യ സെമിനാറിൽ പേപ്പർ വായിച്ച ശേഷം അടുത്തു വന്നിരുന്ന അവരെ സാഹിത്യ അക്കാദമി സെക്രട്ടറിയാണ് എനിക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനറിയും, പണ്ട് കോളേജ് യൂണിയൻ ചെയർമാൻ ആയിരുന്നില്ലേ, അന്ന് ഞാൻ അവിടെ പഠിച്ചിരുന്നു. പക്ഷേ അന്ന് റോസ വർഗീസ് ആയിരുന്നു. ഞാൻ തരിച്ചു നോക്കി നിന്നു. റോസ വർഗീസ്? റോസ ഫെർഡിനാൻഡ്. ഫെർണാൻഡസും ഫെർഡിനാൻഡിനുമായി രണ്ട് മൂന്ന് അക്ഷരങ്ങളുടെ വ്യത്യാസം മാത്രമേ ഉള്ളല്ലോ എന്ന് ഞാൻ ഓർത്തു. ആ ചെറിയ വ്യത്യാസം മറ്റൊരു ജീവിതത്തിനുണ്ടാക്കിയ ദുരന്തവും ഞാൻ ഓർമ്മിച്ചു. റോസ ഫെർഡിനാൻഡ് എന്ന അമ്മുമ്മയെയും അവരുടെ മക്കളെയും പേരക്കുട്ടികളെയും ഞാനിന്നറിയും. റോസ ഫെർഡിനാൻഡ് എന്ന എഴുത്തുകാരിയെയും എനിക്കറിയാം. പക്ഷെ പാവം ഫെർണാൻഡസ് പുളിക്കൻ്റെ ജീവിതമോഹങ്ങൾ തകർത്തു തരിപ്പണമാക്കിയ ഒരു കൗമാര കപട നാടകത്തിലെ സ്വഭാവശുദ്ധിയില്ലാത്ത നായികയായിരുന്നു താനെന്ന് റോസ ഫെർഡിനാൻഡിന് ഇനിയും അറിയുമോ എന്നെനിക്ക് സംശയമാണ്. റിട്ടയർഡ് ഐ ജി തോമസ് മാത്യുവും റിട്ടയർഡ് വ്യവസായ വകുപ്പ് ഡയറക്ടർ രവീന്ദ്രൻ നായരും ഒരു വാഹന അപകടത്തിൽപ്പെട്ട് അകാല ചരമമടഞ്ഞ പ്രശസ്ത സർജനും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളുമായിരുന്ന ശാന്ത മാത്യുവും ഇത് എന്നേ മറന്നു കഴിഞ്ഞിരിക്കുന്നു. സന്ധ്യയുടെ ചുവട്ടിൽ വീട് കറുത്ത നിഴൽപ്പാടുപോലെ ഒടുവിലത്തെ കൽപ്പടക്കെട്ടിൽ തളർന്നിരിക്കുന്ന ഞാൻ മാത്രം ഇനിയും ഇത് ഓർമ്മിക്കുന്നു. പുളിക്കൽ വീട്ടിലെ പാവം ഫെർണാൻഡസേ, നീ ഇത് മറന്നിട്ടുണ്ടാകുമോ, പൊറുത്തിട്ടുണ്ടാകുമോ? അങ്ങനെയാണ് ഈ കഥ അവസാനിക്കുന്നത്. മോഹനൻ്റെ നിരീക്ഷണ പാഠവും അപഗ്രഥന വൈഭവവും ഈ കഥയിൽ തെളിഞ്ഞു കാണാം. ഒരിക്കൽ എൻ മോഹനൻ്റെ കഥകളെക്കുറിച്ച് ONV കുറിപ്പ് പറഞ്ഞതിങ്ങനെയാണ്. എൻ മോഹനൻ്റെ ഏത് കഥയിലും സ്നേഹജ്വരം പൂണ്ടുപാടുന്ന ഒരു പക്ഷിയുണ്ട്. അത് സ്നേഹിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്ന മനുഷ്യാത്മാവ് തന്നെയാണ്, ഏത് കാലത്തെയും ഏത് ദേശത്തെയും. ഈ കഥ വായിക്കുമ്പോഴും അതേ ഒരു അനുഭവം തന്നെയാണ് നമുക്കുണ്ടാകുന്നത്. ഇന്ന് വായിച്ച ഫെർണാൻഡസ് പുളിക്കിന് ഒരു ചരമക്കുറിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ഗ്രന്ഥപുരയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.